हाई फ्रेंड्स अबुअरी यूट्यूब चानल स्वागत ई वीडियो निवन कभ्यर्थन हिंदु उणरू पिणा विजयन नम्बर क्षेत्र पणम कटू शब्दमेवे शशिकर टीचर पर कोविडि तुकाल पिणा विजयन हिंदु आगे पीड़िपीय आ इत्र दिवस नर्तमान वीटिल कुतिर शशिकर टीचर पेट हिंदु उणरू गुरुवायूर देवस्वं बोर्डि अंज कोटि रूप पिणा विजय दुरीश्वास निधि नल्कि नमुक प्रतिण हिंदु पणमिद पिणा गवर्मेंट कटू शशिकर टीचर मुं गवर्ण बीजेपी प्रधानपेट नेता कम्मन राजशेखर अटुपिड़ू बीजेपी संस्थान अध्यक्ष के सुरेंद्रन अटुपिड़ी अदमात्रो एलाकाल आर एस एस नाट प्रश्नमको कुड़पिड़ कूड़ निग्रस् कड़वू विश्वास क्यों कांग्रसो बीजेपी व्यतम पिणा विजयन क्षेत्र पण कटू आदमज वेणुगोपाल कांग्रस बीजेपी कूड़े शशिकर टीचर कूड़े ऐक्यपुर समर तैयार आलोच आर एस एस नाम कांग्रस आर एस एस मनसो अदाणी व्यक्त आगे इन या चल क्यों अोटू मनसर या सत्यम पर ई कोविड प्रतिरोध प्रवर्तन ठीक इंडे हिंदु नन्म विश्वास मनुष्य इंडे हिंदु आराधनालय ई नाटि वे नल्कि संभावन अभिमानू प्रियप हिंदु नवर हिंदु नीति मोटा निन्म प्रवर्तन मोटू अतिरिपा श्रमिक इतम आलिया वे वीडियो यापति वेंकटेश्वर क्षेत्र वगैयी तिरुमल तिरुपति देवस्थान आंध्र प्रदेश सरकार पत्त कोविड दुरीश्वास प्रवर्तन नल्ग्य गुजरात सोमनाथ क्षेत्र वक संभावन सोमनाथ ट्रस्ट मुख्यमंत्री दुरीश्वास निधि नल्ग्य और कोटि रूपय प्रधानमंत्री नरेंद्र मोदी केन्द्र आभ्यंतर मंत्री अमित षा मुदर्न बीजेपी नेता एल के अद्वानी सोमनाथ ट्रस्ट अंग गुजरात मुन मुख्यमंत्री केशुभाई पटेल ट्रस्टि चेयरमैन आ ट्रस्ट और कोटी रूप गुजरात मुख्यमंत्री दुरीश्वास निधि नल्ग्य शिर्दी श्री साई बाबा संस्थान ट्रस्ट महाराष्ट्र मुख्यमंत्री दुरीश्वास निधि अंपत् रूपये संभावना नल्ग्य बीहार महावीर मंदिर मंदिर ट्रस्ट सी एम रिलीफ फंडिले और कोटि रूप को महाराष्ट्र कोलापूरी देवस्थान मानेजमेंट कमिटी कीड़ी महालक्ष्मी क्षेत्र मुख्यमंत्री दुरीश्वास निधि कोड़ी कलक्टर फंडिले अंप रूपये संभावना नल्कि अंबाजी मंदिर गुजरात सरकार और कोटि रूपये नल्कि गुजराती तेने स्वामी नारायण क्षेत्र और कोड़ी एण्ती एट लक्ष रूपये मुख्यमंत्री दुरीश्वास निधि संभावना नल्ग्य पंचकुली स्थित श्रीमाता मनसी देवी क्षेत्र हरियाणा सरकार दुरीश्वास निधि संभावन नल्ग्य पत्कोड़ रूपये आलोचे इंगे राज्य विविध संस्थान कांग्रेस भर बीजेपी भर संस्थान अवड़े गवर्मेंट सहायक कोविड प्रतिरोध ताग हिंदु क्षेत्र हिंदु आराधनालय भाग नन्म मनुष्य स्नेह आल नल्गिया संभावना कोूपय अवड़े प्रश्न केर गुरुवायूर देवस्वं अंज कोटि रूप पिणा विजयन मुख्यमंत्री दुरीश्वास निधि अटचपो इवे कांग्रस आर एस एस ई ना अतिजीवन पोराट तुरंग वाकूम निभुत तोहो एभुत एभुत तोहम इन मुंब नमें नाटिल इतने संभव शबरीम विषय तक नाटिल विश्वास पटिका वे इवड़े सुप्रीम कोड़ी और विधि प्रख्यापो आ विधि अंगीक अलग आ विधिकनुस नीं उत्तरवादित्व सरकार अच्छे नींगीयो निलोच नोकू अच्छी नींगीयो ई नाटक आर एस एस समर आर्कर आ समर ई के गवर्मेंट सुप्रीम कोड़ी विधिय पेरी अल अब कांग्रस समर इत गवर्मेंटे लीग कारण नारंग वेतु
പക്ഷെ ഇവർ അധികാരത്തിൽ വന്നു ബിജെപി അധികാരത്തിൽ വന്നു മുത്തലാഖ് വാസാക്കിയ പോലെ എൻഐഎയിൽ ഭേദഗതി വരുത്തിയത് പോലെ കാശ്മീരിനകത്ത് ബില്ല് വാസാക്കിയത് പോലെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് പോലെ എന്തുകൊണ്ടാണ് ശബരിമല വിഷയത്തിനകത്ത് ഓർഡിനൻസ് ഇറക്കാൻ ഈ പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല അവരതായിരുന്നല്ലോ പറഞ്ഞത് അവരതായിരുന്നില്ലേ പറഞ്ഞത് അവരിവിടെ നിന്ന് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നാട്ടിലെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്ന പറഞ്ഞത് ഞങ്ങൾ ഈ നാട്ടിലെ വിശ്വാസം സംരക്ഷിക്കാൻ ഞങ്ങൾ ഓർഡിനൻസ് ഇറക്കുമെന്നാ ബി ജെ പി പറഞ്ഞത് അതിൻ്റെ ഭാഗമായി ഇത് വിശ്വസിച്ച് കോൺഗ്രസും കൂടെ നിന്നിരുന്നു അങ്ങനെ കോൺഗ്രസിൻ്റെ 19 ആളുകൾ ഇവിടെ നിന്ന് പാർലമെൻറ്റിലെത്തി പാർലമെൻറ്റിൽ നിന്ന് എൻ കെ പ്രേമചന്ദ്രൻ എന്ത് ചെയ്തു ഒരു പിന്നെ ബില്ല് അവതരിപ്പിച്ചു ആ ബില്ലിനെ നോക്കി ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞത് ഇങ്ങനെയാ സുപ്രീം കോടതിയുടെ വിധിയുടെ മേൽ ഞങ്ങൾക്ക് കൈകടത്താൻ കഴിയില്ല ബി ജെ പി ഗവൺമെൻറ് ശബരിമല വിഷയത്തിൽ ഓർഡിനൻസ് ഇറക്കില്ല എന്നാണ് പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക് അന്നും വിശ്വാസികളെ പറ്റിച്ചവരായിരുന്നു ഇവർ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതാ ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട ഹിന്ദു വിശ്വാസികളെ നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ ആർ എസ് എസിനെയോ കോൺഗ്രസിനെയോ ഈ നാട്ടിലെ ഹിന്ദു വിശ്വാസികളുടെ അട്ടിപ്പേറവകാശം നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ പിന്നെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ആർ എസ് എസിനെ പറയുമ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ആർ എസ് എസിനെതിരെയാണ് ആർ എസ് എസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇരട്ടത്താപ്പിനെതിരെയാണ് കോവിഡ് പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഹിന്ദു വിശ്വാസികൾ നന്മയുള്ള മനുഷ്യത്വമുള്ള ഹിന്ദു വിശ്വാസികൾ ഈ നാട്ടിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ വേണ്ടി അവരുടെ ആരാധനാലയങ്ങളിൽ വിശ്വാസികൾ സംഭാവന ചെയ്ത പണത്തിൽ നിന്നും ഇവിടുത്തെ ഓരോ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമടച്ചു അതിനെ അഭിനന്ദിക്കുന്നു ഞാൻ അംഗീകരിക്കുന്നു എനിക്ക് സന്തോഷം നൽകുന്നു നന്മയുടെ ഉറവിടം പറ്റാത്ത ഹിന്ദു വിശ്വാസികൾ ഈ നാട്ടിൽ ജീവിക്കുന്നു അവരുടെ ആരാധനാലയങ്ങൾ ഇന്നും ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ തയ്യാറാവുന്നു ഇന്ത്യയുടെ കോവിഡ് പ്രതിരോധത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ തയ്യാറാവുന്നു എന്നതിനെ ഞാൻ അംഗീകരിക്കുന്നു അഭിനന്ദിക്കുന്നു സന്തോഷത്തോടെ പക്ഷെ ആർ എസ് എസ്സുകാരൻ എന്താ ചെയ്യുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളെ പറയിപ്പിക്കാൻ ആലോചിച്ചു നോക്കൂ നിങ്ങൾ എന്നിട്ട് ഇടതുപക്ഷ സർക്കാർ എന്ന് മാത്രം പറയുന്നു കോൺഗ്രസ് ഭരിക്കുന്നിടത്ത് സംഭാവന വാങ്ങിയിട്ടുണ്ട് ബി ജെ പി ഭരിക്കുന്നിടത്ത് സംഭാവന വാങ്ങിയിട്ടുണ്ട് അവിടെ എവിടെയും ഇവർക്കില്ലാത്ത പ്രശ്നമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരെ ഇവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചറിയുക തിരിച്ചറിയുക നമ്മൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുക ഇനി ഇവിടുത്തെ പിന്നെ ആർ എസ് എസ്സുകാരനോടും ബി ജെ പിക്കാരനോടും ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റുമായി വരുമ്പോൾ ഒന്നോർത്തോ ഈ വീഡിയോക്ക് താഴെ കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് എൻ്റെ പേര് അബു ആണെന്ന് കരുതി എൻ്റെ പള്ളിയിലെ കാര്യം നോക്കാൻ വേണ്ടി കമൻ്റ് ഇടണ്ട മനസ്സിലായോ നിങ്ങളെ ആരും ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ അട്ടിപ്പറവകാശം ഏൽപ്പിച്ചിട്ടില്ല അതുകൊണ്ടാണ് പറയുന്നത് നിന്നെ ആരും ഏൽപ്പിച്ചിട്ടില്ല അതുകൊണ്ട് ആർ എസ് എസിനെ പറയുമ്പോൾ ആർ എസ് എസും കോൺഗ്രസും കാണിച്ച് ഈ തെമ്മാടിത്തത്തിനെതിരെ സംസാരിക്കുമ്പോൾ അത്തരം നീചമായ കമൻറ്റുമായി ഇതിൻ്റെ അടിയിലോട്ട് വരണ്ട പുല്ല് വില പോലും അതിന് ഞാൻ നൽകുന്നില്ല എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ നാട്ടിലെ ഹിന്ദു വിശ്വാസികളോട് ഒറ്റക്കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക ഈ രാഷ്ട്രീയ നമ്പുസകങ്ങളെ തിരിച്ചറിയുക ഈ ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ ഈ നാടിനകത്ത് നാടിൻ്റെ മതേതര ഐക്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെയൊക്കെ സ്നേഹത്തെ സാഹോദര്യത്തെ സമാധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം തെമ്മാടികളെ തിരിച്ചറിയുക മനസ്സിലായോ കോൺഗ്രസും ആർ എസ് എസും എവിടെയായിരുന്നു ഇത്രയും ദിവസം കോവിഡ് പ്രതിരോധത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞോ ഈ നാടിനകത്ത് ഒന്നും ചെയ്യാൻ ഇവരാരും ഉണ്ടായിരുന്നില്ല മനസ്സിലായോ നിങ്ങൾക്ക് ഇവരൊക്കെ മാറി നിൽക്കുകയായിരുന്നു ഇവരൊന്നും ഈ നാടിൻ്റെ പ്രതിരോധ പ്രവർത്തനത്തിൽ ഇല്ലായിരുന്നു പക്ഷേ ഇപ്പോൾ ഇതാ ഓടി വന്നിരിക്കുന്നു അല്ലേ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി അത് ഞാൻ ഒരിക്കൽ കൂടി വായിച്ചു കേൾപ്പിക്കുകയാണ് ഇന്ത്യയിൽ ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് സംഭാവന നൽകിയതെന്ന് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം വകയായി തിരുമല തിരുപ്പതി ദേവസ്ഥാനം ആന്ധ്രാപ്രദേശ് സർക്കാരിന് 19 കോടി രൂപ നൽകി ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രം ഈ സോമനാഥ് ക്ഷേത്രം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ തന്നെ എൽ കെ അദ്വാനിയും ഈ അംഗങ്ങളായിട്ടുള്ള ട്രസ്റ്റ് സോമനാഥ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റായിട്ടുള്ള സോമനാഥ ട്രസ്റ്റിൻ്റെ അംഗങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ അവരെന്ത് ചെയ്തു 1 കോടി രൂപ ഗുജറാത്ത് സർക്കാരിന് നൽകി 51 കോടി രൂപയാണ് സായിബാബ സൻസ്ഥാൻ ട്രസ്റ്റ് മഹാരാഷ്ട്രയിലെ ഗവൺമെൻറ്റിന് നൽകിയത് ബീഹാറിലെ മഹാവീർ മന്ദിർ ട്രസ്റ്റ് 1 കോടി രൂപയാണ് ബീഹാർ ഗവൺമെൻറ്റിന് നൽകിയത് മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ ദേവസ്ഥാൻ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ കീഴിലുള്ള മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1.5 കോടി രൂപയും കളക്ടറുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 50 ലക്ഷം രൂപയും നൽകി അംബാജി മന്ദിർ ഗുജറാത്ത് സർക്കാരിന് 1 കോടി രൂപ നൽകി ഗുജറാത്തിൽ തന്നെ സ്വാമിനാരായണ ക്ഷേത്രം 1.88 കോടി രൂപ നൽകി പഞ്ചുകുളിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മാതാ മൻസി ദേവി ക്ഷേത്രം ഹരിയാന സർക്കാരിന് 10 കോടി രൂപ നൽകി അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം കേരള ഗവൺമെൻറ്റിന് 5 കോടിയും നൽകി അത്രയേ ഉള്ളൂ മനസ്സിലായോ
അതിനെയാണിവർ പെരുപ്പിച്ചു കാണിച്ച് ഹിന്ദുക്കളുടെ അട്ടിപ്പറവകാശം ഏറ്റെടുത്തുകൊണ്ട് ഹിന്ദുക്കളെ ഉണരു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. തിരിച്ചറിയുക, ഒറ്റപ്പെടുത്തുക നാടിനെ, ഈ ഇതുപോലെ നാടിനെ എന്താ പറയുക, നാടിൻ്റെ അതിജീവന പോരാട്ടത്തെ തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നമ്പുസകങ്ങളെ എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അബു അരീക്കോട്.